ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിമുരളീരവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ഇന്ന് നമുക്ക് പുതിയൊരു ദശകം പഠിക്കാം. 67ാമത്തെ ദശകം ഗോപീഗർവശമനം. ഗോപികമാരുടെ അഹങ്കാരം ഭഗവാൻ തീർക്കുന്നതാണ് ഈ ദശകത്തിൽ ഭട്ടതിരിപ്പാട് വർണ്ണിക്കുന്നത്. പ്രകാശിക്കുന്ന പരബ്രഹ്മസ്വരൂപനായ ഭഗവാനോടൊപ്പം ക്രീഡാസുഖം അനുഭവിച്ച ഗോപസ്ത്രീകൾ അതിരില്ലാത്ത ആനന്ദത്തെ ആശ്ലേഷിച്ചപ്പോൾ അവർക്ക് അതിൽ കവിഞ്ഞ അഹങ്കാരമുണ്ടായി. ലക്ഷ്മീകാന്തനും വിശ്വമനോഭിരാമനുമായ കൃഷ്ണന് നിർവ്യാജമായ സ്നേഹം എന്നോടാണുള്ളതെന്ന ദുരഭിമാനം ഗോപികമാർക്കുണ്ടായപ്പോൾ ഭഗവാൻ അവരിൽ നിന്ന് അപ്രത്യക്ഷനായി തീർന്നു. ഭഗവാൻ ഗോപികമാരുടെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷനായി ഭഗവാന് ഏറ്റവും പ്രിയങ്കരിയായ രാധയെ സ്വീകരിച്ച് ദൂരത്തിൽ ചെന്ന് അവളോടുകൂടി രമിച്ചു. ഭഗവാൻ മറഞ്ഞു കഴിഞ്ഞപ്പോൾ സുന്ദരിമാരായ ഗോപികമാർ തുല്യ ദുഃഖിതകളായി ഒരുമിച്ച് ചേർന്ന് വനംതോറും ഭഗവാനെ അന്വേഷിച്ചു നടന്ന് എങ്ങും കാണാതെ വളരെ വിഷാദിച്ചു. തേന്മാവ്, ചെമ്പകം, കൊന്ന, മുല്ല, പിച്ചി, വള്ളി എന്നിവകളോട് ഭഗവാനെ കണ്ടോ, നിങ്ങൾ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കാടുതോറും നടന്ന് അവർ വിലപിച്ചു. ഭഗവാനെ ഞാൻ എൻ്റെ അടുക്കൽ കണ്ടു എന്ന് സഖിമാരോട് പറഞ്ഞ ഒരു ഗോപിക ധ്യാനത്തിൽ ഭഗവത് രൂപം കണ്ട് മറ്റു സഖിമാരുടെ ദുഃഖമർദ്ദിപ്പിച്ചു. പിന്നീട് ഗോപികമാർ രാധയും ചേർന്ന് കാട്ടിനുള്ളിൽ ഇരുട്ടുകൂടുന്നിടം വരെ ചെന്ന് ഭഗവാനെ നോക്കി കാണാഞ്ഞിട്ട് യമുന പുളിനത്തിൽ അവരൊന്നിച്ചിരുന്ന് ഭഗവത് ഗുണഗണങ്ങൾ കീർത്തിച്ചുപാടി. ദയാസമുദ്രവും ലോകോത്തര സൗന്ദര്യധാമവുമായ ഭഗവാൻ അതിരുകടന്ന വേദന ഉള്ളിൽ പേറിക്കഴിയുന്ന ഗോപികമാരുടെ അടുക്കൽ പുഞ്ചിരി തൂക്കിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. കാണാനാകുമോ എന്ന് സംശയിക്കപ്പെട്ടിരുന്ന ഭഗവാന്റെ ദർശനത്തിൽ ഗോപസ്ത്രീകൾ കാന്തനായ ഭഗവാന്റെ സാന്നിധ്യത്താൽ അത്യധികമായ ആമോദത്തിന് പാത്രങ്ങളായി. പലതും ചെയ്തു. ഈ ദശകം ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് ഈ ദശകത്തിലെ 1ഉം 2ഉം ശ്ലോകങ്ങൾ നോക്കാം. ശ്രീമന്നാരായണീയം ദശകം 67 ഗോപീഗർവപ്രശമനം. ശ്ലോകം 1. സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ സമാസാദിതഭോഗലീലാ അസീമമാനന്ദഭരം പ്രപന്നാ മഹാന്തമാപുർമദമംബുജാക്ഷ്യ. നമുക്കിതിലെ വാക്കുകൾ പിരിച്ചിട്ട് അതിൻ്റെ അർത്ഥം നോക്കാം. സ്ഫുരത് പരാനന്ദ രസാത്മകേന ത്വയാ സമാസാദിത ഭോഗലീലാ അസീമം ആനന്ദഭരം പ്രപന്നാ മഹാന്തം ആപുർ മദം അംബുജാക്ഷ്യ. നമുക്കിതിലെ വാക്കുകളുടെ അർത്ഥം നോക്കാം. സ്ഫുരത് പരാനന്ദരസാത്മകേന പ്രകാശിക്കുന്ന പരമാത്മസ്വരൂപനായിരിക്കുന്ന ത്വയ അങ്ങയോടുകൂടി സമാസാദിത ഭോഗലീലാ ക്രീഡാരസമനുഭവിച്ചവനും അസീമം അതിരില്ലാത്ത ആനന്ദഭരം സന്തോഷാധിക്യത്തെ പ്രപന്നാ പ്രാപിച്ചവരുമായ അംബുജാക്ഷ്യ ഗോപസുന്ദരിമാർ മഹാന്തം വലിയ മദം അഹങ്കാരത്തെ ആപു പ്രാപിച്ചു. നമുക്കിതിലെ അക്ഷരങ്ങളൊന്ന് നോക്കാം. സ്ഫുരത് ഫു എന്നുള്ളത് പാപ്പ എന്നുള്ളതാണ്. ഫ നായിപ്പോരുത്. സ്ഫുരത് പരാനന്ദ എന്ത് എന്നുള്ളത് നാദ് എന്നാണ്. പരാനന്ദ രസാത്മകേന മ എന്നുള്ളത് ത് മാന്ന് ചേർത്തിട്ടാണ്. ഒന്നിച്ചു ചൊല്ലുമ്പോൾ സ്ഫുരത് പരാനന്ദ രസാത്മകേന ത്വയാ ത്വ നവള ചിഹ്നം ശ്രദ്ധിച്ചോളൂ. ത്വയാ സമാസാദിത ഭോഗലീലാ നീട്ടിയിട്ട് വിസർഗം ഭ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ഒന്നിച്ചു ചൊല്ലുമ്പോൾ ത്വയാ സമാസാദിത ഭോഗലീലാ അസീമം ആനന്ദഭരം ഭ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. പ്രപന്ന മഹാന്തം ആപുർ
മദം അംബുജാക്ഷ്യ അവിടെ വിസർഗം ക്ഷ്യ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ചേർത്ത് ചൊല്ലുമ്പോൾ അസീമമാനന്ദഭരം പ്രപന്ന മഹാന്തമാപുർ മദമംബുജാക്ഷ്യ സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ സമാസാദിത ഭോഗലീലാ അസീമമാനന്ദഭരം പ്രപന്ന മഹാന്തമാപുർമദമംബുജാക്ഷ്യ. അടുത്തത് രണ്ടാമത്തെ ശ്ലോകം. നിലീയതേ സൗമയിമയ്യമായം രമാപതിർവിശ്വമനോഭിരാമ ഇതി സ്മ സർവാ കലിതാഭിമാന നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ ഭൂ. ഈ ശ്ലോകത്തിലെ വാക്കുകൾ പിരിച്ചിട്ട് അർത്ഥം നോക്കാം. നിലീയതേ സൗ മയി മയ്യമായം രമാപതിർ വിശ്വമനോഭിരാമ ഇതി സ്മ സർവാ കലിതാഭിമാന നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ ഭൂ. നമുക്കിതിലെ അർത്ഥം നോക്കാം. രമാപതി ലക്ഷ്മി വല്ലഭനും അല്ലെങ്കിൽ വിഷ്ണു, വിശ്വമനോഭിരാമ സകല ജനങ്ങൾക്കും സുന്ദരനുമായ, അസൗ ഈ കൃഷ്ണൻ, അമായം യഥാർത്ഥമായി, മയി എന്നിൽ, നിലീയതേ ലയിച്ചിരിക്കുന്നു, ഇതി ഇപ്രകാരം, വിചാര്യ വിചാരിച്ചിട്ട്, സർവാ എല്ലാ ഗോപികാജനങ്ങളും, കലിതാഭിമാന അഭിമാനം കൊള്ളുന്നവരായി തീർന്നു, ഗോവിന്ദ അല്ലയോ ഗോവിന്ദ, ത്വം അങ്ങ്, തിരോഹിത അപ്രത്യക്ഷനായി, അഭൂ തീർന്നു. നമുക്കിതിലെ അക്ഷരങ്ങളൊന്ന് നോക്കാം. നിലീയതേ അസൗ ചേർത്തിട്ട് നിലീയതേ സൗ മയി മയ്യമായം രമാപതിർ വിശ്വമനോഭിരാമ അവിടെ വിസർഗം ഭി എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ഇതി സ്മ സർവാ അവിടെ വിസർഗം വ മെല്ലെ നൂന്നണത് സർവാ കലിതാഭിമാന ഭി എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയാനുള്ളതാണ്. നിരീക്ഷ്യ ക്ഷ്യ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ഗോവിന്ദ തിരോഹിത അഭൂ ചേർത്തിട്ട് തിരോഹിതോ ഭൂ. നിലീയതേ സൗമയിമയ്യമായം രമാപതിർവിശ്വമനോഭിരാമ ഇതി സ്മ സർവാ കലിതാഭിമാന നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ ഭൂ. ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ ഹരിനാരായണ ജയ നാരായണ ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.